നമസ്കാരം ഫ്രണ്ട്സ്, എക്സലൻറ്റ് മെൻറ്ററിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നോക്കാം. ഇന്ന് ടൈപ്പ് റൈറ്ററിൻ്റെ PYQ ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്. അതിനു മുന്നേ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടമാണെന്ന് വെച്ചാൽ തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ആദ്യമായി കാണുന്നവരാണ് വെച്ചാൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ബെല്ലൈക്കണം ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോഴാണ് വീഡിയോസ് ആദ്യം തന്നെ നിങ്ങൾക്ക് കിട്ടുന്നത്. അതും ഇനി നമുക്കൊരു ടെലിഗ്രാം ചാനലുണ്ട്, അതിൽ കമ്പൈൻ സ്റ്റഡി നടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന ടെലിഗ്രാം ചാനലിൽ ഒന്ന് ജോയിൻ ചെയ്യണം. ഇനി അടുത്തത് നമുക്ക് ക്ലാസ്സുകൾ തുടങ്ങാം. ഡാഷ് സൈസ് ടൈപ്പ് റൈറ്റർ വാസ് യൂസ്ഫുൾ ഫോർ ക്യാമ്പ് പർപ്പസ്. പോർട്ടബിൾ ആണ്. ഓക്കെ, ഹൗ മെനി അപ്പോൾ പോർട്ടബിൾ ടൈപ്പ് റൈറ്റർ എന്ന് പറഞ്ഞാൽ വളരെ കൊച്ചു ടൈപ്പ് റൈറ്ററാണ്. അത് ക്യാമ്പ് പർപ്പസിലൊക്കെ എടുത്തു പോകാൻ പറ്റും. അതാണ് പോർട്ടബിൾ ടൈപ്പ് റൈറ്റർ എന്ന് പറയുന്നത്. ഹൗ മെനി ടൈപ്പ് ഓഫ് ടൈപ്പ് റൈറ്റേഴ്സ്? രണ്ട് തരത്തിലുള്ള ടൈപ്പ് റൈറ്റേഴ്സ് ആണുള്ളത്, സ്റ്റാൻഡേർഡും പോർട്ടബിളും. ഓക്കെ, ദ ഡിസൈനർ ഓഫ് മലയാളം ടൈപ്പ് റൈറ്റർ കീബോർഡ് ഈസ് NS പണ്ടാലയാണ് മലയാളം ടൈപ്പ് റൈറ്റർ കീബോർഡ് കണ്ടുപിടിച്ചത്. സ്മോൾ സൈസ് ടൈപ്പ് റൈറ്റർ ഈസ് കോൾഡ് പോർട്ടബിൾ ടൈപ്പ് റൈറ്റർ ആണ് ചെറിയ സ്മോൾ സൈസ് ടൈപ്പ് റൈറ്റർ എന്ന് പറയുന്നത്. ടൈപ്പ് റൈറ്റർ വാസ് ഇൻവെൻറ്റഡ് ബൈ ഹെൻറി മില്ലാണ്. ടൈപ്പ് റൈറ്റർ ഇൻവെൻറ്റ് ചെയ്തത് ഹെൻറി മില്ലാണ്. ഹൗ മെനി ഫിംഗേഴ്സ് ഓഫ് ഈച്ച് ഹാൻഡ് ആർ യൂസ്ഡ് ഇൻ ടച്ച് മെത്തേഡ് ഓഫ് ടൈപ്പ് റൈറ്റിംഗ്? ഒരു ഹാൻഡിൽ 4 ഫിംഗേഴ്സ് ആണ് ടച്ച് മെത്തേഡിൽ നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇനി നോക്കാം. ലുക്കിംഗ് അറ്റ് ദ കീസ് വൈൽ ടൈപ്പിംഗ് ഈസ് കോൾഡ് സൈറ്റ് മെത്തേഡാണ്. ലുക്കിംഗ് അറ്റ് ദ കീസ് വൈൽ ടൈപ്പിംഗ്, നോക്കിയിട്ട് ടൈപ്പ് ചെയ്യുന്നത് സൈറ്റ് മെത്തേഡ് എന്നാണ് പറയാം. എ ടൈപ്പ് റൈറ്റർ ക്യാൻ ബി ഐഡൻറ്റിഫൈഡ് ബൈ ചേസ് നമ്പറും ചേസ് നമ്പർ ആൻഡ് മേക്കേഴ്സ് നെയിം. ചേസ് നമ്പറും മേക്കേഴ്സ് നെയിം നോക്കിയിട്ടാണ് നമ്മൾ ടൈപ്പ് റൈറ്റർ ഐഡൻറ്റിഫൈ ചെയ്യുന്നത്. ഫസ്റ്റ് കമേഴ്ഷ്യൽ ടൈപ്പ് റൈറ്റർ ഇൻട്രൊഡ്യൂസ്ഡ് ഇൻ ദ ഇയർ. 1870 ഫസ്റ്റ് കമേഴ്ഷ്യൽ ടൈപ്പ് റൈറ്റർ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇനി ദ ഫസ്റ്റ് ടൈപ്പ് റൈറ്റർ വാസ് മാനുഫാക്ചർഡ് ബൈ വിച്ച് കമ്പനി? റെമിംഗ്ടൺ കമ്പനിയാണ് ഫസ്റ്റ് ടൈപ്പ് റൈറ്റർ മാനുഫാക്ചർ ചെയ്തത്. ഓക്കെ, ദ കൊരട്ടി കീബോർഡ് ടൈപ്പ് റൈറ്റർ വാസ് ഇൻവെൻറ്റഡ് ബൈ. കൊരട്ടി കീബോർഡ് ടൈപ്പ് റൈറ്റർ ഇൻവെൻറ്റ് ചെയ്തത് ആരാണ്? ക്രിസ്റ്റഫർ ലാത്തം ഷൗളാണ്. ക്രിസ്റ്റഫർ ലാത്തം ഷൗൾ. ദ റെമിംഗ്ടൺ കമ്പനി മാനുഫാക്ചേർഡ് ഫസ്റ്റ് ടൈപ്പ് റൈറ്റർ ഇൻ ദ ഇയർ. 1873 റെമിംഗ്ടൺ കമ്പനി മാനുഫാക്ചർ ചെയ്തത് ഫസ്റ്റ് ടൈപ്പ് റൈറ്റർ. നമുക്കറിയാം 1870 കമേഴ്ഷ്യലായി മാനുഫാക്ചർ ചെയ്യാൻ തുടങ്ങിയത് എന്ത് ടൈപ്പ് റൈറ്റർ. ദെൻ ഫസ്റ്റ് മാനുഫാക്ചർ ചെയ്ത കമ്പനി റെമിംഗ്ടൺ ആണ്. 1873 അത് ഫസ്റ്റ് ടൈപ്പ് റൈറ്റർ മാനുഫാക്ചർ ചെയ്തത്. ബ്ലൈൻഡ് മെത്തേഡ് ഇൻ ടൈപ്പ് റൈറ്റർ ഈസ് ഓൾസോ നോൺ ഏസ് ടച്ച് മെത്തേഡ്. ബ്ലൈൻഡ് മെത്തേഡാണ് നമ്മൾ ടച്ച് മെത്തേഡ് എന്ന് പറയുന്നത്. ഹൂ വാസ് ഡെവലപ്ഡ് ദ ടച്ച് സിസ്റ്റം? ആരാണ്? ഫ്രാങ്ക് മാക്ഗറിൻ ആണ് ടച്ച് സിസ്റ്റം ഡെവലപ്പ് ചെയ്തത്. ദ സയൻറ്റിഫിക് മെത്തേഡ് ഓഫ് ഓപ്പറേറ്റിംഗ് ദ ടൈപ്പ് റൈറ്റർ ഈസ് നോൺ ഏസ് ടച്ച് സിസ്റ്റം. സയൻറ്റിഫിക് മെത്തേഡ് ടൈപ്പ് റൈറ്റർ ഓപ്പറേറ്റ് ചെയ്യുന്ന സയൻറ്റിഫിക് മെത്തേഡ് ടച്ച് സിസ്റ്റമാണ്. ചൂസ് ദ ഓഡ് വൺ ഔട്ട്. ഫുൾ സ്കേപ്പ്, പോളിസി, ബ്രീഫ്, റോമൻ. ഈ മൂന്നും ഫുൾ സ്കേപ്പും പോളിസിയും ബ്രീഫും എന്താണ്? ഇത് ടൈപ്പ് റൈറ്ററിൻ്റെ സൈസ് അനുസരിച്ച് പലതരത്തിലുള്ള ടൈപ്പ് റൈറ്ററാണ്. റോമൻ അതിൽ പെടുന്നതല്ല. ഓക്കെ. ദ കാരേജ് ഡസ് നോട്ട് മൂവ് ഫ്രം റൈറ്റ് ടു ലെഫ്റ്റ് വെൻ വി ഓപ്പറേറ്റ് വൺ ഓഫ് ദ ബിലോ. സ്പേസ് ബാർ നോക്കുമ്പോഴാണ് ദ കാരേജ് ഡസ് നോട്ട് മൂവ് ഫ്രം ദ റൈറ്റ് ടു ലെഫ്റ്റ് വെൻ വി ഓപ്പറേറ്റ് ഫ്രം വൺ ഓഫ് ദ ബിലോ. നോക്കാം, കാരേജ് മൂവ് ചെയ്യില്ല. എവിടേക്ക്? റൈറ്റ് ടു ലെഫ്റ്റ്. ടാബുലേറ്ററും കാരേജ് റിലീസ് ലിവറും സ്പേസ് ബാറൊക്കെ അടിച്ചാൽ അത് റൈറ്റ് ടു ലെഫ്റ്റ് മൂവ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ബാക്ക് സ്പേസർ ആണെന്ന് തിരിച്ച് ഇങ്ങോട്ട് ലെഫ്റ്റ് ടു റൈറ്റ് ആണ് മൂവ് ചെയ്യുക. അതാണ് അത് പറഞ്ഞത്. ഇത് മൂന്നും ഒരു വഴിയിൽ പോണതാണ്. വൺ ഓഫ് ദ ഫോളോയിങ് ഈസ് നോട്ട് കറക്റ്റ് വിത്ത് ദ ലെങ്ത് ഓഫ് കാരേജ്. നോട്ട് കറക്റ്റ്. ഈ 100, 120, 140 ഒക്കെ കാരേജിൻ്റെ ലെങ്ത്തിൽ പെടും. ഇതിൽ നോട്ട് കറക്റ്റ് അല്ലാതെ 160. വിച്ച് ഈസ് ദ ഡിഗ്രി സൈസ് ഓഫ് ദ പോളിസി ടൈപ്പ് കാരേജ് ടൈപ്പ് റൈറ്റർ? പോളിസി ടൈപ്പ് 180. ഓക്കെ. വൺ ഓഫ് ദ ഫോളോയിങ് ഈസ് നോട്ട് എ മെത്തേഡ് ഫോർ ബ്രിങ്ങിങ് കാരേജ് ഇൻ ടു ലെഫ്റ്റ് സൈഡ്. പ്രസ് ബാക്ക് സ്പേസറാണ്. ബാക്ക് സ്പേസർ യൂസ് ചെയ്യുകയാണെങ്കിൽ വൺ ഓഫ് ദ ഫോളോയിങ് ഈസ് നോട്ട് എ മെത്തേഡ് ഫോർ ബ്രിങ്ങിങ് കാരേജ് ഇൻ ടു എ ലെഫ്റ്റ് സൈഡ്. ലെഫ്റ്റ് സൈഡിലേക്ക് കാരേജ് വൺ ഓഫ് ദ ഫോളോയിങ് നോട്ട് എ മെത്തേഡ് ഓഫ് ലെഫ്റ്റ് സൈഡിലേക്ക് കാരേജ് പോകാത്ത മറ്റൊരു മെത്തേഡാണ് ബാക്ക് സ്പേസർ. നമ്മൾ നേരത്തെ പറഞ്ഞത് തന്നെ പ്രസ് ടാബുലർ കീയും ടാബുലർ ബാറും സ്പേസ് ബാറും ഒക്കെ ഒരു വഴിക്ക് പോകുന്നത്. ബാക്ക് സ്പേസറാണ് മറ്റൊരു വഴിക്ക് പോകുന്നത്. അങ്ങനെ നോക്കി നമുക്കിത് കണ്ടുപിടിക്കാൻ പറ്റും. ഓക്കെ, താങ്ക് യു. അടുത്ത ക്ലാസ്സുമായി നമുക്ക് പിന്നെയും കാണാം. ബൈ.